ഹലോ! ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും, അതുപോലെ ഈവനിംഗ് സ്നാക്കായിട്ടും, ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നമ്മളിത് ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1 കപ്പ് റവയാട്ടോ എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അത് വറുത്തതോ വറുക്കാത്തതോ ഏതും എടുക്കാം. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവ എടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ 2 കപ്പോളം വെള്ളം, 2ഓ 3ഓ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ വെള്ളം ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വെള്ളം വേണ്ടത് നല്ല പ്യുവർ വാട്ടർ, നല്ല വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കാൻ. എന്നിട്ട് നമ്മളിത് 10 മിനിറ്റ് നേരം ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്, സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമല്ലേ, ബാക്കിയുള്ള വെള്ളം നമുക്കൊന്ന് കളയണം. ഈ വെള്ളം നമുക്ക് വേണ്ട. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞിട്ടുള്ള വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്, കളഞ്ഞെടുത്തതാണ്. ഇനി നമ്മളിതൊന്ന് കണ്ടില്ല, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റുകയാണ്. നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റാം. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ മാറ്റുന്നുണ്ട്, കാരണം ഇത് 1 കപ്പ് കറക്റ്റാട്ടോ മിക്സിയിൽ കൊള്ളുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ്. ഞാനൊരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, നമ്മൾ റോ ആയിട്ടുള്ള പൊട്ടറ്റോ ആണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് ഞാനിതോടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ല, നല്ലവണ്ണം സ്മൂത്തായിട്ട് തന്നെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ റവൻ്റെ കൂടെ തന്നെ പൊട്ടറ്റോ നല്ലവണ്ണം അരഞ്ഞ് വന്നപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ഞാനിവിടെ പൊടിയായി അരിഞ്ഞ ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റും അത്രത്തോളം ചെറുതാക്കി അരിഞ്ഞ് ഇഞ്ചി 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, 2 പച്ചമുളക്, വലിയ പച്ചമുളക് തന്നെ എടുത്തിട്ടുള്ളത്, അത് വട്ടത്തിലരിഞ്ഞത്, അതും ചെറുതാക്കി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ 1 ടേബിൾ സ്പൂണോളം കറിവേപ്പിൻ്റെ ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ തൈരിന് പകരം നമ്മളിവിടെ ചെറുനാരങ്ങൻ്റെ നീരാണ് ചേർക്കുന്നത്. ചെറുനാരങ്ങൻ്റെ നീര് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 കപ്പ് റവക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. ആവശ്യത്തിൽ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് പിന്നെ നമ്മൾ ചേർക്കേണ്ടത്, ഇതൊന്ന് പൊങ്ങി കിട്ടണ്ടേ, ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലോട്ട് ബേക്കിംഗ് സോഡ ആയിട്ടോ ചേർക്കുന്നത്. ബേക്കിംഗ് സോഡ ഞാനിവിടെ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈനോ നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ ബേക്കിംഗ് സോഡ ആയിട്ട് എടുക്കുന്നത്. ബേക്കിംഗ് സോഡയിൽ 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എപ്പോഴും ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് ചേർക്കണം കേട്ടോ. ഇനി നമ്മളിതൊന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് പാത്രം എടുക്കാം കേട്ടോ. അപ്പം ഞാനിതുപോലത്തെ എടുത്തിട്ട്, നിങ്ങളുടെ കയ്യിൽ സ്റ്റീലാണെങ്കിൽ സ്റ്റീൽ എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഓയിലൊന്നും ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിത് ഡിമോൾഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേക്കിൻ്റെ മോൾഡ് എടുക്കാം, അതുപോലെ നിങ്ങൾക്ക് എന്ത് കൊടുക്കണം, സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു 15 മിനിറ്റ് നേരം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നല്ലവണ്ണം നമ്മൾ പൊട്ടറ്റോ ഒക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്നത് നല്ലവണ്ണം സ്റ്റീമായി കിട്ടും കേട്ടോ. നല്ല വെള്ളം പോലെ നിൽക്കുക, കുറച്ച് സമയം മതി. 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റായിട്ട് ടൂത്ത് പിക്കുമ്പോൾ ഒന്നുമില്ല. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. തണുത്താൽ മാത്രമേ നമുക്കിതുപോലെ ഡിമോൾഡ് ചെയ്ത് കിട്ടാൻ കഴിയുക. കണ്ടില്ലേ, സൈഡ് ഭാഗങ്ങളൊക്കെ ഇതുപോലെ പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലേറ്റിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ മോൾഡിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഇതിലും ചെയ്താലും നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇതുപോലെ കിട്ടുക. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്നാക്ക്. ഇനി നമുക്കിത് കുറച്ചും കൂടി സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് പൊട്ടിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകമാണ് എടുക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഞാൻ 1 ടീസ്പൂണോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. എരിവൊന്നും ഉണ്ടാവില്ല, പക്ഷേ കളർ ഉണ്ടാവും, ചെറുതായിട്ടൊരു എരിവ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണം കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്
ഉപ്പും കുറച്ച് കറിവേപ്പിൻ്റെലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടി ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനത് തീ ഒന്ന് ഓഫ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓഫ് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഈ മസാല നമ്മുടെ സ്പൈസസ് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇതുപോലെ 2 ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമ്മളിതൊന്ന് ഒരു 2 മിനിറ്റ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എല്ലാ ഭാഗത്തും ഈ മുളക് പൊടിയൊക്കെ ഒന്ന് ആയി കിട്ടുന്നവരെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ച സ്നാക്കാണ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഓയിലൊന്നും അധികം യൂസ് ചെയ്തിട്ട് ആകെ 1 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് ഞാനിത് കടുകൊന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാം കേട്ടോ. പിന്നെ നമുക്കിത് കൂടെ കഴിക്കാൻ ഞാൻ ഇവിടെ ചട്നി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചട്നീൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയത് തേങ്ങാ ചട്നിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചട്നീൻ്റെ കൂടെയും നിങ്ങൾക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നവരെ ബായ്.